ജെ ആർ വ്ലോഗ്സിലേക്ക് നിങ്ങളെവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്നത് വിഴിഞ്ഞം അതിജീവന സമരം സമാപിച്ചുവോ? തീരജനതയുടെ ആശങ്കകൾ എന്തൊക്കെയാണ്? ശരിക്കും ഇനിയാണ് തീരദേശത്തിലുള്ള തീര മക്കളുടെ നിലവിളികൾ ഉയരാൻ പോകുക, ഉയർന്നു കേൾക്കാൻ പോകുക. സർക്കാരുമായിട്ടുള്ള സമവായത്തിലൂടെ വിഴിഞ്ഞം അതിജീവന സമരം പിൻവലിക്കുമ്പോഴും ഈ തീരജനതയ്ക്കിടെ മുൻപിൽ നിൽക്കുന്ന ചില ആശങ്കകളുണ്ട്. 24 മണിക്കൂറും പ്രവർത്തനം സജ്ജമാക്കിക്കൊണ്ട് അദാനി പോർട്ടിൽ വീണ്ടും കല്ലുകൾ കരിങ്കല്ലുകൾ എത്തിച്ചേരുകയും അതിവേഗതയിൽ തന്നെ പുലിമുട്ടുകൾ നിർമ്മാണം പുലിമുട്ടിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നത് നിങ്ങൾ ടിവിയിലും പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടു കാണും. ഓരോ കല്ലുകളും കടലിലേക്ക് എത്തിയിടുമ്പോൾ പോലും ഈ തീരത്തിലുള്ള ജനതയുടെ ചങ്ക് ഇടിക്കുന്നുണ്ട്. ഫ്ളാറ്റുകൾക്ക് കുറച്ച് സ്ക്വയർ ഫീറ്റുകൾ വർദ്ധിപ്പിച്ചു, വാടക ഇനത്തിൽ 5500 രൂപ നൽകി. എന്തിന്? 3 സെന്റ് സ്ഥലത്തിൽ വീട് വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ തീരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു തീര പഠനം ഒരു തീരശോഷണ പഠനം നടത്താമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിലും തീരജനതയ്ക്ക് ആശങ്കയാണ്, വേറെ ഒന്നുമല്ല. 24 മണിക്കൂറും അദാനി പോർട്ടിൽ അതിശക്തമായി അതിവേഗതയിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണെന്നറിയാമോ? എത്രയും പെട്ടെന്നവർക്ക് ഈ അദാനി പോർട്ടിൻ്റെ നിർമ്മാണം തീർത്തേ സാധിക്കുകയുള്ളൂ. കാരണം ഇനിയും ഈ തീരശോഷണം കാരണം ഒരു അതിശക്തമായ സമരം വരുന്നതിന് മുൻപ് തന്നെ ഇവർക്ക് ഈ പോർട്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കേണ്ടത് ആവശ്യകതയാണ്. എന്തുകൊണ്ട് പോർട്ടിൻ്റെ പണികൾ 24 മണിക്കൂറാക്കി വർദ്ധിച്ചപ്പോൾ അതിനോടൊപ്പം തന്നെ തീരശോഷണത്തെ കുറിച്ചിട്ടുള്ള പഠനത്തിനെ കുറിച്ച് അതിൻ്റെ വേഗതയെക്കുറിച്ച് ഒരിടത്തും സർക്കാർ പറഞ്ഞു വച്ചിട്ടില്ല. അതിൽ തന്നെ തീരദേശത്തിലുള്ള ജനതയ്ക്കൊരു സംശയമുണ്ട്. കാരണം സമരം അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെയും സമരസമിതി ശക്തമായി കേരള സർക്കാരിനോട് പറഞ്ഞത് ഇതാണ്, അദാനി പോർട്ടിൻ്റെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ച് തീരശോഷണത്തെക്കുറിച്ച് സുതാര്യമായ പഠനം നടത്തണമെന്ന്. ശരിക്കും അദാനി പോർട്ടിൻ്റെ നിർമ്മാണം നിർത്തിവെച്ച് തീരശോഷണത്തെക്കുറിച്ച് പഠിക്കുവാൻ അത് ആ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ സർക്കാരിനോ മിസിലിനോ അദാനിക്കോ സാധിക്കത്തില്ല. കാരണം വേറെ ഒന്നല്ല, ഭയം തന്നെയാണ്, പേടി തന്നെയാണ്. സുതാര്യമായൊരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ആ റിപ്പോർട്ട് അദാനി പോർട്ടിന് എതിരെയായിരിക്കുമെന്ന് ഈ വികസനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന മിക്ക ആൾക്കാർക്കും അറിയാവുന്ന നഗ്ന സത്യമാണ്, രഹസ്യ സത്യമാണ്. എന്തിൻ്റെയൊക്കെയോ പേരിൽ എന്തിൻ്റെയൊക്കെയോ കാരണത്താൽ സത്യം മറച്ചു വെച്ചുകൊണ്ട് വികസനത്തിന് വേണ്ടി പോർവലി നടത്തുന്ന അനേകം ആൾക്കാരാണ് നമ്മുടെ തീരജനതയുടെ മറുവശം നിൽക്കുക. ഒന്ന് മനസ്സിലാക്കണം, നമ്മൾ ഈ അദാനി പോർട്ടിൽ കരിങ്കല്ലുകൾ കൊണ്ട് പുലിമുട്ട് നിർമ്മിക്കുമ്പോൾ, അദാനി പോർട്ടിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നഷ്ടമാകുന്നത് തിരുവനന്തപുരത്തിൻ്റെ തീരദേശങ്ങളാണ്. ഒരു കാര്യം സത്യമാണ്, ഈ തിരുവനന്തപുരത്തിൽ പനത്തുറ മുതൽ ശംഖുമുഖം വരെ തീരശോഷണം ഉണ്ടായത് ഈ അദാനി പോർട്ട് കാരണമെന്നതിൽ ഒരു സംശയവുമില്ല. അത് അറിയാമെങ്കിൽ പോലും എന്തിനൊക്കെയോ വേണ്ടി അത് മറച്ചു വയ്ക്കുന്ന കുറേ വികസനവാദികൾ. എന്നാൽ കേരളം ഇനി കാണാനിരിക്കുന്നത് വലിയൊരു തീരശോഷണവും വലിയൊരു ദുരന്തവുമാണ്. ഇപ്പോഴും അടിയുറച്ച് ഞങ്ങൾക്ക് പറയാൻ സാധിക്കും, ഈ അദാനി പോർട്ട് വികസന പദ്ധതിയല്ല, വിനാശത്തിൻ്റെ പദ്ധതി തന്നെയാണ്. ഈ വിനാശത്തിൻ്റെ പദ്ധതിയും കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു തീരജനതയെ ഈ കേരളത്തിൽ നിന്നും ഈ തിരുവനന്തപുരത്ത് നിന്നും നിങ്ങൾ തൂത്തെറിയുകയാണ്.
സത്യനേഷണവുമായി തീരത്തിന്റെ ശബ്ദവുമായി തീര അതിജീവനത്തിന്റെ ശബ്ദവുമായി ജിആർ വ്ളോഗ്സ് നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും അപ്പോൾ പുതിയ പുതിയ വാർത്തകളുമായി തീരദേശ അതിജീവന വാർത്തകളുമായി നിങ്ങളോടൊപ്പം ഇനി മുതൽ ജിആർ വ്ളോഗ്സ് ഉണ്ട് അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതിനോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുവാനും മറക്കരുത് അപ്പോൾ നമുക്ക് കാണാം।